ഇന്ന് വന്നിരിക്കുന്നത് ഹോണ്ട സിറ്റി ആട്ടോ. ഒരു 2010-11 മോഡലാണെന്ന് തോന്നുന്നു. 2006-2007 തോന്നുന്നു കേട്ടോ. ജസ്റ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതൊരു ഗോൾഡൻ കളറാണ് അടിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ജസ്റ്റ് ലോക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇതാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നതേ ഉള്ളല്ലോ. ജസ്റ്റ് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് വരുവാണെങ്കിലും ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കേട്ടോ. നേരത്തെ നമുക്ക് മാസ്ക് ഇരിക്കുമായിരുന്നല്ലോ. ഇപ്പോൾ മാസ്കൊക്കെ മാറ്റി ലൈറ്റും കാര്യങ്ങളെല്ലാം വെച്ചു. ഡിക്കി സ്പേസ് നമ്മുടെ ആ വീൽ കപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സിൽവറൊക്കെ ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് വെക്കുന്നതൊക്കെ നോക്കാം ബാക്കിയുള്ളത്. ഓൾമോസ്റ്റ് ഈ ഒരു കാറ് 10 വർഷം അല്ല 15 വർഷം ആയല്ലോ. അപ്പോൾ ടെസ്റ്റ് ആയപ്പോൾ ഏകദേശം ഒരു നോർമൽ പെയിൻറ്റ് ഒരു 30,000 രൂപയൊക്കെ ആയി. ഫുൾ അടിച്ചിട്ടാണ് ഫുൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫെയ്ഡ് ആയിട്ടില്ല. നല്ല ഒറിജിനലായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3-ാം ദിവസമാണ്. അപ്പോൾ നമ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം വെച്ചു. നമ്മൾ വെക്കുന്നതൊന്നും കാണിച്ചില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇത് 10 വർഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്തൊരു വണ്ടി കൂടിയാണ്. അതായത് ഹോണ്ട സിറ്റി ഇറങ്ങിയിട്ട് 10 വർഷമായിട്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ ഉണ്ട് അവിടെ. നമ്മുടെ അകത്തോട്ട് വരുവാണെങ്കിലും ഇച്ചിരി ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. മറ്റുള്ള കുറച്ച് അലത്തുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ബാക്കിയുള്ളതൊക്കെ. ബാക്കിലേക്ക് ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എല്ലാ വർക്കും ചെയ്യുന്നു. നമ്മൾ ഫ്രണ്ടിലാണെങ്കിലും നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഗ്രില്ലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ആ ഡോർ പാഡിൻ്റെ ആ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇപ്പോൾ എല്ലാം വെച്ച് കഴിഞ്ഞോട്ടോ. നമ്മുടെ വീൽ കപ്പും ബാക്കിൽ നോക്കുവാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്പർ പ്ലേറ്റ് വെച്ചു. പിന്നെ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം പൊളിച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ ഇവിടെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ടുള്ളൊരു വീൽ കപ്പൊക്കെയാണ്. നമ്മൾ ഒറിജിനൽ ഒരു ബാക്കിൽ പിന്നെ ഇത് 10 വർഷമായതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ ക്ലീനൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇതിപ്പോൾ നമ്മൾ വലിയ റിവ്യൂ ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും 15 വർഷം മുമ്പുള്ളൊരു ഹോണ്ട സിറ്റിയും ഇപ്പോഴത്തെ ന്യൂജൻ ഹോണ്ട സിറ്റിയും തമ്മിലൊരു വ്യത്യാസം, പിന്നെ അതേപോലെ ഒരു പെയിൻറ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെയാണ് ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. അതൊരു ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ് കേട്ടോ. അതാണ് ഇത്രയും നീറ്റ്നെസ് വണ്ടിയിൽ കാണുന്നത്. പുള്ളി വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് പുള്ളിക്ക് വരെ വണ്ടിയുണ്ട്. അപ്പോൾ അത് കൊടുക്കാതെ ഇട്ടത് ജസ്റ്റ് ടെസ്റ്റ് ആയപ്പോൾ ടെസ്റ്റ് ചെയ്ത് കുട്ടപ്പനാക്കിയതേ ഉള്ളൂ. വണ്ടി പോയാൽ നീറ്റാണ്. വണ്ടിയിൽ യാത്ര സുഖമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനൊരു 10 വർഷം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, എറണാകുളത്ത്. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ ഡോർ പാഡ് ഫുൾ മൊത്തത്തിൽ വണ്ടി അകത്ത് ഇച്ചിരി കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് പവർ വിൻഡോ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി വരുന്നുണ്ട്. നമുക്ക് ബാക്കി നോക്കാം. ബാക്കിയുള്ളതൊക്കെ എല്ലാം കഴിഞ്ഞു വന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. നോക്കാം.